കാത്തിരിക്കണോ? എനിക്കറിയാം. കമോൺ, വീഡിയോ കാണാം. മഴ തുടങ്ങി. അമ്മ മഴയത്ത് കളിക്കാനേ വിടില്ല. എന്താ കാരണം? പനി, ജലദോഷം, ചുമ അത് വരുമെന്ന് പറഞ്ഞിട്ടാ. അത് അറിഞ്ഞാൽ സൂപ്പർ ഐഡിയ എനിക്കുണ്ട്. എന്താ അറിയുമോ? നമ്മുടെ വീട്ടിലുള്ള കണക്കൂർക്കയും തേനും കഴിക്കുക. കണക്കൂർക്കയില വാഷ് ചെയ്യൂ. ഒന്ന് ചൂടാക്കി പ്രസ് ചെയ്യുമ്പോ അതിൽ വരുന്ന വെള്ളം തേനും മിക്സ് ചെയ്യൂ. ഒരു ദിവസം 3 പ്രാവശ്യം കഴിക്കുക. നല്ല ഉറക്കം കിട്ടും. പനി, ജലദോഷം, ചുമ പറന്നു പോകും. പിന്നെന്താ ചെയ്യാ? പിന്നെയും നമുക്ക് മഴയത്ത് കളിക്കാം. വേറൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നിങ്ങൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കല്ലേ. ബൈ.